നുള്ളിയിൽ തന്നെയാണിത്. ഇതിൻ്റെ ഈ അറകളിലൊക്കെ പൂമ്പടി, മരത്തിൻ്റെ പൂമ്പടികൾ ശേഖരിച്ച് അത് ഇതിൻ്റെ അകത്ത് ഉരുകിയാണ് തേനായി വരുന്നത്. ഒരു തുള്ളി തേന് 40,000 പൂവിൻ്റെ പൂമ്പടി വേണമെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒരു കൂട് ഇങ്ങനെ റാട്ട് ഉണ്ടാക്കിയതിന് ശേഷം ഇത് ഒരു ഭാഗത്ത് ഇത് തേനീച്ച റാണീച്ച മുട്ടയിടും, അടുത്ത ഭാഗത്ത് മറ്റീച്ചകൾ വന്ന് പൂമ്പടി ശേഖരിച്ച് വെക്കും. അപ്പോൾ ഒരു ഭാഗം മുട്ട വിരിഞ്ഞ് മുട്ടയിട്ട് അത് ഇങ്ങനെ കൂടടച്ച് ഇത് അടുത്ത ജനറേഷന് വേണ്ടി കുഞ്ഞിനെ വിരിയിക്കാൻ വേണ്ടി വെക്കും. അടുത്ത് ലെയറിൽ തേൻ തുള്ളി പൂമ്പടി ഉരുക്കി തുള്ളിയാക്കും. റാണീൻ്റെ ഒരു റാട്ടിൻ്റെ ഈ റാണീച്ചയാണ് മുട്ടയിടുന്നതല്ല, റാണീച്ചയാണ് മുട്ടയിടുന്നത്. തേൻ എടുത്തോണ്ട് വരുന്നത്, തേൻ എടുത്തോണ്ട് വരുന്ന പെണ്ണീച്ചകളാണ്. ഇതിപ്പോൾ തേൻ എടുക്കേണ്ട സമയം കഴിഞ്ഞു പോയതാണ്. അപ്പോൾ തേനിത് കുടിച്ചു തീർത്ത് കൂട് വിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ള ആരംഭമായിരുന്നു. ഇതെല്ലാം തേൻ കുടിച്ചു തീർത്ത സ്ഥലങ്ങൾ, കാലിയായ റാട്ടുകളാണ്. ഞൊടിയിൽ തേൻ, അതിനെ കുറ്റിപ്പല്ലി എന്നറിയപ്പെടും, ഞൊടിയിൽ എന്നാണ് പറയുന്നത്. ഇത് ഈ തേൻ മരത്തിൻ്റെ പൊത്തുകളിൽ അതുപോലെ മണ്ണിൻ്റെ പൊത്തുകളിലൊക്കെയാണ് ഇത് സാധാരണയായി കണ്ടുവരുന്നത്. ഇത് വണ്ടേൻ്റെ ഒരു ചെറിയ വകഭേദമാണ്. മരത്തെ കാണുന്ന വലിയ തേനിൻ്റെ ചെറിയ ഒരു രൂപമായിട്ട് ഇതിനെ കാണപ്പെടുന്നു. ഇത് മരത്തിൻ്റെ പൊത്തുകളിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഈ കാണുന്നതാണ് തേൻ, തേൻ തുള്ളികൾ ഇരിക്കുന്ന ഇത് ഇതാണ്. ഉരുകി പൂമ്പടി ഉരുകി തുള്ളിയായി വരുന്നതാണ്. അത് പൂമ്പടി ഉരുകുന്ന ഭാഗമാണ് ഈ കാണുന്നതല്ല. ഈ ഈ കാണുന്ന ഈ ഇവിടുത്തിരിക്കുന്നതെല്ലാം പൂമ്പടിയാണ്. ഇത് ഉരുകി ആണ് തുള്ളിയായിട്ട് വരുന്നത്. ഇതാണ് തുള്ളിയായിട്ട് വരുന്നത്. വേറെ അടുത്ത് ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കും. ആ വേറെ ഇത് ഇതൊരു 10 ദിവസം കൊണ്ടൊക്കെ ഇത് ചെന്ന് എവിടെയും മരപ്പൊത്തിലൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഒരു 10 ദിവസം കൊണ്ട് ഇത് റാട്ട് ഉണ്ടാക്കി അതിൽ മുട്ടയിട്ട് വിരിയിച്ച് തേൻ ഉണ്ടാക്കുന്നതാണ്. ഇതിങ്ങനെ ഒരേ ഭാഗത്ത് കുറേ ഭാഗം ഈ മുട്ടയിട്ട്, ഇത് ഇതിൻ്റെ കുഞ്ഞു മുട്ടയൊക്കെയാണ്. ഇത് വിരിഞ്ഞ് പുതിയ ഒരു ലെയറ് ഈച്ച പുറത്തു വരും. ആ ഈച്ച പുതിയ റാട്ടുണ്ടാക്കി അങ്ങനെ ഇത് വിരിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഈ ഈച്ചയുടെ തൊട്ട് മുമ്പുള്ള വളർച്ചയുടെ ഘട്ടത്തിലുള്ള ഈച്ചയാണ്. ഈച്ചയുടെ പറക്കാറായതുണ്ട്. ഇപ്പം നമ്മളതിൻ്റെ ഒരു മുട്ടയൊക്കെ ശല്യം അതെ അതിൻ്റെ ജനറേഷനെ തടസ്സപ്പെടുത്തിയത് അല്ലേ? ജനറേഷനാണ് നമ്മൾ കളഞ്ഞത്. കളഞ്ഞത്. അയ്യോ, ഇതാണ് അതിൻ്റെ ഒരു ഞൊടിയിൽ തേനീച്ചയുടെ ഏറ്റവും ആദ്യ വളർച്ചയുടെ കാലഘട്ടത്തിലെ ആദ്യ മുട്ട. പുഴുവിൻ്റെ മുട്ടയല്ലേ? രണ്ടാമത്തെ ചിറക് മുളച്ച് തന്നെ ഇത് അതിൻ്റെ അന്ന് ഇതിന് ശേഷം ഇതിന് പറന്ന് സ്വതന്ത്രമായി പോകും. ഈ കാട്ടിൽ വില്ല മരങ്ങളിൽ കാണപ്പെടുന്ന പെരുന്തേൻ എന്ന് പറഞ്ഞ വണ്ടേനീച്ച, പിന്നെ ഇത് കുറ്റിപ്പല്ലി മരത്തിൻ്റെ പൊത്തുകളിൽ, കല്ലിൻ്റെ പൊത്തുകളിൽ കാണപ്പെടുന്ന കുറ്റിപ്പല്ലി ഞൊടിയിൽ എന്ന് പറയപ്പെടും. പിന്നെ ഉള്ളത് ചെറുതേനാണ്, ചെറിയ ഈച്ച, ഔഷധഗുണം കൂടാറുള്ള ചെറുതേനാണ്. മരത്തിൻ്റെ പൊത്തുകളിൽ ഒക്കെയാണ് അതും കാണപ്പെടുന്നത്. അത് കുഞ്ഞു ഈച്ചയായിരിക്കും, അതിന് തേനിൻ്റെ അളവ് കുറവായിരിക്കും. ഇത് ഇതിന് ഒരു നല്ല സീസൺ ടൈമിലൊക്കെ ആണെങ്കിൽ ഒരു നല്ല മുഴുത്ത കൂടൊക്കെ ആണെങ്കിൽ 5-6 കിലോ തേൻ ഒരു കൂട്ടിൽ നിന്ന് ലഭിക്കും. വന്തേനാണെങ്കിൽ ഒരു മരത്തേന്ന് നല്ല തേനുണ്ടെങ്കിൽ 10-30 കിലോ തേൻ വരെ ഒരു തേൻ ലഭിക്കും. അതാണ് ഇങ്ങനെ 3 ഐറ്റം തേനുകളാണ് ഇവിടെ കാട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.